ഇത് കൊത്തി പറിക്കുന്ന കേട്ടാ. Hello guys, welcome back to our channel Wings of Life. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏകദേശം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് ഒരു 12-13 ദിവസത്തോളം ആവുന്നില്ലേ. കുറച്ച് ലാഗായി വരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിരുന്നു. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളിലും ആയി പെട്ടുപോയി. നമ്മൾ പലപ്പോഴും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പോലും അതിനുള്ളൊരു ടൈം നമുക്കിപ്പോൾ എന്തായാലും നൈറ്റ് ഒന്നും വന്ന് വീഡിയോ എടുക്കാനോ അങ്ങനെ ഒന്നും പറ്റുന്ന ഒരു ടൈം അല്ല. അപ്പോൾ പിന്നെ കുറച്ച് നാൾ മഴയായിരുന്നു. നല്ല പെരുമഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു സന്ദർഭം നമുക്ക് കിട്ടിയിട്ടില്ല. വീണ്ടും നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് 1-2 പേര് നമുക്ക് കമൻറ്റ് ചെയ്തായിരുന്നു. ആദ്യത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തായിരുന്നു ചെറിയ കിളികളെ ഇടണം. അപ്പോൾ അതിൽ ഉൾപ്പെട്ട ഒന്നായിരുന്നു ബംഗാളി ഫിഞ്ച്. അപ്പോൾ നമ്മൾ കുറേ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ നല്ലൊരു ബ്രീഡറിൻ്റെ അടുത്തു നിന്ന് തന്നെ കുറച്ച് ബംഗാളി ഫിഞ്ചസിന്റെ പേരിന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതെ, വിഴിഞ്ഞത്താണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മളെ ഏവിയറിയിലേക്ക് ക്വാറന്റൈൻ ഒക്കെ കഴിഞ്ഞ് കുറച്ച് നാളത്തെ ക്വാറന്റൈനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം നമുക്ക് കോക്കീനെ പരിചയപ്പെടുത്തണ്ടേ? കോക്കീനെ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കും. നമുക്ക് ഇനി ഒരു കോക്കി എന്ന് പറയുന്ന ഒരാളുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ ഈ ഏവിയറി തുടങ്ങുന്നതിന് കുറച്ച് നാൾ മുന്നേ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്തായിരുന്നു. നമ്മൾ കോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാണ്. ഒരു ട്രൈറ്റൺ കൊക്കാറ്റോയാണ് കോക്കി എന്ന് പറയുന്നത്. നമ്മൾ പേരിട്ട് ഇവിടെ മുന്നേ ഒരു കൊക്കാറ്റോ ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് കൊക്കോ എന്നായിരുന്നു. ഇത് പിന്നെ പെണ്ണായതുകൊണ്ട് തന്നെ നമ്മൾ കോക്കി എന്നാണ് അതിനെ നമ്മൾ പേര് സജസ്റ്റ് ചെയ്തത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിരുന്നു. ഗിവ് അവേയിൽ നമ്മൾ ലാസ്റ്റ് വീഡിയോ കുറച്ച് ഏകദേശം ഒരു 20ഓളം ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണ് ആൾക്കാരെല്ലാം നമുക്ക് ഇപ്പോൾ മാക്സിമം എത്ര പേര് വരുന്നോ അത്രയും പേര് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കോമ്പറ്റീഷൻ എല്ലാം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് 20 പേര് ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ടോട്ടലി ആഡ് ആയിട്ടുണ്ട്. ആ 20 പേര് എന്തായാലും നമ്മൾ പറഞ്ഞ അനുസരിച്ച് തന്നെ എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളെടുത്ത പേഴ്സണലായിട്ടും കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ ഗിവ് അവേയുടെ റിസൾട്ട് പ്രതീക്ഷിച്ച് ഒരുപാട് പേര് എന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോ വീഡിയോ ഇടാൻ കുറച്ച് ലാഗ് ആയല്ലോ, അപ്പൊ എല്ലാരും വീഡിയോസ് ഇങ്ങനെ കാത്തിരിക്കുവായിരുന്നു. ഏകദേശം ഒരു 2 വീഡിയോസും കൂടെ കഴിഞ്ഞിട്ട് നമ്മളെ ഗിവ് അവേയുടെ റിസൾട്ട് അല്ലെങ്കിൽ ഗിവ് അവേയുടെ നറുക്കെടുപ്പ് നടത്തുന്നതായിരിക്കും. അപ്പൊ ഒരുപാട് പേര് പേഴ്സണലി ഒക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് നിങ്ങളെ ഗ്രൂപ്പിൽ അതിലൂടെ ഗിവ് അവേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായി, അടുത്ത വീഡിയോ എപ്പോഴാണ് ഇടുന്നത്, നമ്മൾ വെയിറ്റിംഗ് ആണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് പല ദിവസവും എടുക്കണമെന്ന് വിചാരിക്കുന്നതിന് അന്നെല്ലാം രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് എന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്ന ബാക്കി കിളികളുടെ കെയറിങ്ങും കാര്യങ്ങളും എല്ലാം ഒക്കെ നോക്കി നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്നായിരുന്നു. അതൊന്നും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് അതുകൊണ്ട് പറ്റിയിരുന്നില്ല. പിന്നെ കൂടാതെ ഈ വീഡിയോ മുതൽ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി നമ്മളെ കൂടെ ഉണ്ട്. അതാണ് നമ്മുടെ റോഡിന്റെ ഗോ ടു എന്ന് പറയുന്ന ഡുവൽ ചാനൽ മൈക്കാണ്. ഓക്കെ, നമ്മളെ ഒരു ഫ്രണ്ട് വഴി നമ്മൾ ദുബായിൽ നിന്നാണ് വാങ്ങിയത്. ഏകദേശം നാട്ടിലെ 22,000 അടുപ്പിച്ചായി കേട്ടോ. അതായത് സിംഗിൾ ചാനൽ ആണെന്നുണ്ടെങ്കിൽ ഒരു 18,000 ആ റേഞ്ചിൽ സിംഗിൾ ചാനൽ തന്നെ നാട്ടിൽ വിലയുണ്ട്. നമ്മൾ ഡുവൽ ചാനൽ തന്നെ വാങ്ങിയത് നമുക്ക് 2 പേർക്കും എന്തായാലും നല്ല സൗണ്ടും ഇതെല്ലാം ക്ലാരിറ്റി എല്ലാം കിട്ടട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ ഒരുപാട് പേരുടെ റിവ്യൂസും കാര്യങ്ങളും എല്ലാം നമ്മൾ അന്വേഷിച്ച് തന്നെയാണ് വാങ്ങിയത്. അത് ഏകദേശം ഗൾഫിൽ നിന്നൊക്കെ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞത്. കാര്യം ഇവിടെ ഓൺലൈൻ ഷോപ്പിങ്ങിൽ പോലും അത്യാവശ്യം ഏകദേശം 30-ന് റേറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്തത് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു റേറ്റിന് കിട്ടിയതാണ്. പിന്നെ ഇതിൽ ആക്ച്വലി നമ്മുടെ ഈ മൈക്കിൻ്റെ കൂടെ വേറെ അക്സസറീസും കൂടെ ഉണ്ട്. അതിലൊരു സ്പോഞ്ച് കണക്കത്തെ ഒരു ചെറിയൊരു പോർഷനും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മൈക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏവന്മാർ എന്തായാലും അത് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ നശിപ്പിക്കും. അതുകൊണ്ട് എന്തായാലും നമ്മൾ ആ ഒരു സാധനം നമ്മൾ പതുക്കെ പാക്ക് ചെയ്ത് തന്നെ വെച്ചേക്കാണ്. അത് നമ്മൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടില്ല. കാര്യം ഇവരെല്ലാം അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തായാലും അത് കടിച്ച് നശിപ്പിക്കും. അപ്പൊ ഈ വീഡിയോ മുതൽ സൗണ്ടിന്റെ ക്വാളിറ്റി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയുള്ള എല്ലാ വീഡിയോസിലും എന്നാലും കണ്ടില്ലേ ഇവർ ആൾറെഡി ഈ ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ തൂങ്ങി കിടക്കുന്നുണ്ട്. ആൾറെഡി കടിച്ചടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൂടെ ശ്രദ്ധിച്ചാണ് നമ്മൾ 2 പേരും ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ബംഗാളി ഫിഞ്ചസിനെ കാണാം.
ഇന്നത്തെ അതിഥികൾ ആൾറെഡി ക്വാറന്റൈനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതാണ് കേട്ടോ. നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ട്രാവലിംഗ് കേജിൽ തന്നെ നമ്മളെ അടുത്ത് പിടിച്ചെല്ലാത്തിനെയും കൂടെ ഇട്ടത്. അപ്പോൾ അവർക്ക് നമ്മൾ കറക്റ്റായിട്ട് ക്ലോസ് ആയിട്ട് അവരെ കാണാവുന്നതും അവരുടെ ആ ഒരു ഭംഗി എന്താണെന്ന് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇവരെന്ന് പറയുന്നത് നല്ല ബെസ്റ്റ് ഫോസ്റ്റേഴ്സ് കൂടിയാണ് കേട്ടോ. നമുക്കിപ്പോൾ അവിടെ ഇരിക്കാത്തൊരു ഫിഞ്ച് കൂട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്ക് എഗ്ഗ് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടേക്ക് ഇരുന്ന് വിരിപ്പിച്ച് തീറ്റയൊക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കി വെളിയിൽ ഇറക്കുന്ന ടൈപ്പ് ബേർഡ്സാണ്. മെയിനായിട്ട് ഇതിന് നമ്മൾ ബംഗാളി ഫിഞ്ച് അഥവാ സൊസൈറ്റി ഫിഞ്ചസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനും കണ്ടില്ല നല്ല പല ടൈപ്പ് കളർ. ഇത് ഒരുപാട് ടൈപ്പ് ബംഗാളീസ് ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു കളർ നമ്മൾ ആ ഒരു ഏരിയയിൽ ഇടുമ്പോഴത്തേക്ക് അത്യാവശ്യം വെറൈറ്റി ഉണ്ടെന്ന് തോന്നിയിട്ടാണ് നമ്മൾ ഇതെല്ലാം എടുത്തിരിക്കുന്നത്. വേറെ വെൽക്കം ചെയ്യാനായിട്ട് നമ്മളെ സംഘനൂർ എല്ലാവരും വന്നിരിക്കുവാണ്. എന്താണെന്ന് അവർ നോക്കണം. പുതിയ ആ ഒരു കിളികൾ എന്താ ആരാന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമോ കണ്ടോ. ഇനി നമുക്ക് വേറെ നമ്മളെ ഏവിയറിയിലേക്ക് റിലീസ് ചെയ്യാം. കുഞ്ഞപ്പനെ കണ്ടില്ലേ? കുഞ്ഞപ്പ ബ്ലാക്കിനൊക്കെ കണ്ടില്ലേ? കണ്ടില്ലേ ഭംഗി നോക്കി. നമുക്ക് അതിനൊന്ന് റിലീസ് ചെയ്യാം. ഇതെല്ലാം ഒരു സെമി അഡൽട്ട് ബേർഡ്സ് ആണ് കേട്ടോ. കണ്ടില്ലേ? ഇത് ആക്ച്വലി ഒരു ചെറിയൊരു പൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിക്കുള്ള ഇങ്ങനെയാണെങ്കിലും അവർക്ക് നല്ലൊരു അഴക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എല്ലാവരെയും ഏവിയറിയിലേക്ക് അങ്ങ് റിലീസാക്കാം. ആരൊക്കെ എങ്ങനെയൊക്കെ ഇറങ്ങുമെന്ന് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു കുഞ്ഞു വീഡിയോ അല്ലേ? കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നമ്മളെ ഗിവവേയുടെ കാര്യങ്ങളാണ് കേട്ടോ. അതായത് നമ്മൾ ഇനി ഗിവവേയുടെ ആ ഒരു നറുക്കെടുപ്പ് ഡ്രോ എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-2 മാക്സിമം കിളിക്കൂട്ടിലുള്ള 1-2 നമ്മൾ അതിനിടയ്ക്ക് കുറച്ച് നമ്മൾ ട്രാവൽ ചെയ്തതിൻ്റെയൊക്കെ വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. എന്തായാലും 1-2 വീഡിയോസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗിവ് വേറെ ഒരു റിസൾട്ട് അനൗൺസ്മെന്റ് എന്നുള്ള രീതിക്ക് നമ്മൾ നറുക്കെടുപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിക്കുന്നതാണ്. മാക്സിമം ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ, നമ്മൾ ഇനിയും ഗ്രൂപ്പ് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്, അതിലെല്ലാത്തിലും ആഡ് ആവുക. മാക്സിമം നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് മുന്നേ ഉള്ള വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ അതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവർക്ക് ഈ ഗിവ് അവേ എന്ന് പറയുമ്പം നമ്മൾ 4 ഗിഫ്റ്റ് ആണ്, 4 പ്രൈസ് ബേർഡ്സ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ നമ്മുടെ റൂൾസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട്, അതുപോലെ തന്നെ ഓരോ വീഡിയോസും ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട്. അപ്പൊ അതാണ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. നമ്മൾ ആൾറെഡി കുറച്ച് ബ്രീഡിംഗ് ബോക്സിലെല്ലാം പർച്ചേസ് ആയിരുന്നു കേട്ടോ. ഫിഞ്ചസിന്റെ ഒക്കെ ബ്രീഡിംഗ് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു. മാക്സിമം ഒരു ആഫ്രിക്കൻസ് കോക്ടെയിൽ ഇതൊക്കെ നോർമൽ ഷോപ്പിൽ അവൈലബിൾ ആയിരുന്നു. കുറച്ച് നമ്മൾ കൊല്ലത്തൊന്നും കുറച്ച് ട്രിവാൻഡ്രത്തൊന്നും എല്ലാം നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ബേർഡ്സ് കൂടുന്നോറും അങ്ങനെ പതുക്കെ നമ്മൾ കുറച്ച് കിട്ടുന്ന സ്ഥലത്തുനിന്നെല്ലാം പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഏരിയയിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് ഫിഞ്ചസ് ഉണ്ട്? നമ്മുടെ ഇപ്പൊ ഗോൾഡൻ ഫിഞ്ച് ഉണ്ട്,
സ്റ്റാർ ഫിഞ്ച് ഉണ്ട്, പിന്നെ ബംഗാളി ഫിഞ്ച് ഉണ്ട്, പിന്നെ നോർമൽ വൈറ്റ് ഫിഞ്ചസ് ഉണ്ട്, പിന്നെ ജംബോ ഫിഞ്ചസ് ഉണ്ട്. ഇത്രയും ഫിഞ്ചസ് ആണ് നമ്മുടെ ഏവറിയിൽ ഇപ്പൊ ഉള്ളത്. പിന്നെ ഇതുപോലുള്ള കുരുത്തക്കെട്ട ഒരു പേർ പൈനാപ്പിൾ കൊണിയർ ഉണ്ട്, പിന്നെ സൺകൊണിയർ ഉണ്ട്, അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ലവ് ബേർഡ്സ് അങ്ങനെയുള്ള കുറച്ച് ടീമുകൾ നമ്മുടെ ഇവിടെ ഡയമണ്ട് ബാക്കിലിരിക്കുന്ന വീഡിയോയിൽ കാണാൻ തോന്നുന്നുണ്ടല്ലേ, അവരുടെ എല്ലാം സ്ഥിരം സ്ഥലം ഇതാണ്. പിന്നെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട അനുസരിച്ച് നമ്മളെ ബാക്കിയുള്ള ബേർഡ്സിനെ ഒന്ന് കാണിക്കുന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ബ്രീഡിംഗ് പർപ്പസിനായിട്ട് ഇവിടെ കുറച്ച് ബേർഡ്സിനെ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ യഥാർത്ഥത്തിൽ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ വീഡിയോ എടുക്കാനോ അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് ഡിസ്റ്റർബൻസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. എല്ലാ ബേർഡ്സിനെയും കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാവുന്ന നമുക്ക് ആൾറെഡി മക്കാവോ കുക്കാറ്റോ ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് നിന്ന് കുറച്ചു നേരമൊക്കെ ആകുമ്പോഴത്തേക്കും സംസാരിക്കുമ്പോഴത്തേക്കും ഓവർ ടോക്കിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ബ്രീഡിങ്ങും പരീക്ഷണങ്ങളും എല്ലാം നമ്മൾ പിന്നാലെ കുറച്ച് ഫാമിലിയൊക്കെ ആയതിനു ശേഷം നമ്മൾ കാണിക്കുന്നതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾറെഡി കുറച്ച് നമ്മുടെ ബേർഡ്സ് തന്നെ എഗ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ചെന്ന് കഴിഞ്ഞ് എന്തെങ്കിലും ഒരുപാട് ഓവർ സൗണ്ടും ഇതെല്ലാം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു സ്ട്രെസ് ആവും. അവർ പിന്നെ അടയിരിക്കാതെ എഗ്ഗിന് ലോസും അങ്ങനെയെല്ലാം വരുന്നുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ നമുക്ക് വേറെ കുറച്ച് ദീപാവലി ടൈമിലൊക്കെ കുറച്ച് കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടെല്ലാമാണ് നമ്മൾ അത് അധികം വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. എന്നാലും നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലെല്ലാം നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഉള്ള പേഴ്സിന്റെ കുറച്ച് വീഡിയോസ് ഞാനടുത്ത് ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ അവിടെ ചെന്ന് നിന്ന ഈ ഒരു സൗണ്ട് ഇതെല്ലാം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ഏവിയറിയിൽ നിൽക്കുന്നതായിരിക്കത്തില്ല. മേളോട്ട് കയറുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒച്ചപ്പാട് മേളം എല്ലാവരും ഉണ്ടാക്കും. അപ്പൊ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളെ നമ്മൾ പറഞ്ഞാൽ മതി, ഒത്തിരി ലെങ്തി ആക്കണ്ട. കുറച്ച് പേര് സജസ്റ്റ് ചെയ്തായിരുന്നു ഒത്തിരി ലെങ്തി ആയിട്ട് വീഡിയോ ഇടുന്നത് ഒന്ന് മാറ്റി ചെറിയ ടൈമിനുള്ളിൽ കണ്ടന്റ് ആക്കി ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ നമ്മൾ ശ്രമിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ ബേർഡ്സുമായിട്ടും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കുറച്ച് ട്രാവൽ വീഡിയോസും ഇനി വരുന്നുണ്ട്. ആ വീഡിയോസും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ബേർഡ്സിന്റെ വീഡിയോസ് മാത്രമല്ല നമ്മുടെ വിങ്സ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പക്ഷികൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ ജീവിതശൈലി എന്താണെന്നുള്ളത് കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതും എല്ലാ വീഡിയോസും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബർ ഫാമിലി എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടെയൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് പേരൊക്കെ കാണാനായിട്ടുണ്ടായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായാലും നമുക്ക് അതെല്ലാം ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി എനേബിൾ ചെയ്യുക. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോസ് ഒക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഇനി അധികം ലാഗ് ഒന്നും ആക്കാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഈ ഒരു ലാഗിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ ചോദിക്കുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് ക്ലൈമറ്റ് കുറച്ച് ദിവസം നമ്മളെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്തിരുന്നപ്പോഴത്തേക്കെല്ലാം മഴയായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം. ബൈ ബൈ. കുഞ്ഞെന്താ വന്നിട്ടുണ്ട്, കുഞ്ഞനെ നോക്കി. എല്ലാ വീഡിയോയുടെ അവസാനം നമ്മുടെ കുഞ്ഞൻ വരുന്നുണ്ട്. നോക്കേ, വീഡിയോ കാണുന്നു. പോയി കുഞ്ഞൻ പോയി. കുഞ്ഞനിപ്പോ ആൾറെഡി ആളൊക്കെ മാറി കുറച്ചൊക്കെ ഒന്ന് സ്വഭാവമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. കുഞ്ഞിന് പുതിയ ആളെ കിട്ടി, പൈനാപ്പിൾ കൊണി പറഞ്ഞത്. അതിന്റെ കൂടാണ് ഇപ്പൊ കുഞ്ഞൻ നടക്കുന്നത്. അപ്പൊ നമ്മുടെ ബേർഡ്സ് എല്ലാരും പല പല സ്പോട്ടില് ഇരിപ്പുണ്ട്. അതാണ്ട് ഒരു മരത്തിന്റെ അവസ്ഥ കണ്ടല്ലോ. ഏകദേശമൊക്കെ ആയി കഴിഞ്ഞു. ഇതൊന്നും ചെയ്യുന്നത് ഫിഞ്ചസ് ഒന്നും അല്ല കേട്ടോ, പാവപ്പെട്ട ഫിഞ്ചസ് ഒന്നും അല്ല ചെയ്യുന്നത്. നമ്മൾ റിലീസ് ചെയ്തവരെല്ലാം ഇവിടെ തന്നെ പല സൈഡിലായിട്ട് കൂടിയിട്ടുണ്ട്. കണ്ടില്ലേ, പൈനാപ്പിൾ കൊണിയർ, ഫിഞ്ചസ്. ഇതാണ് നമ്മുടെ ബ്രീഡിംഗ് ബോക്സ്. ഇതാണ് കേട്ടോ, ഇത് ഒരു ടൈപ്പ് ബ്രീഡിംഗ് ബോക്സ്. ഇത് നമ്മൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് വാങ്ങിയതാണ്. കുറച്ച് ആൾക്കാർ വൈറ്റ് ഫിഞ്ചസ് ഒക്കെ കലത്തിലേക്ക് ഇരിപ്പുണ്ട്. നമ്മുടെ ഫിഞ്ചസ് എല്ലാം ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. മെയിനായിട്ട് അവർ ഈ ഒരു ഏരിയ അവർക്ക് വേണ്ടിയിട്ട് അങ്ങ് സെലക്ട് ചെയ്തേക്കണം. അവിടെയാണ് നമ്മൾ കുറച്ച് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുന്നത്. മുകളിൽ മുള കൊണ്ടുണ്ടാക്കിയ ഒരു ബ്രീഡിംഗ് ബോക്സ് ഉണ്ട്. പക്ഷേ അവിടെ ആൾറെഡി നമ്മുടെ സൺകോണി ഒരു പൈനാപ്പിൾ ഇവരെല്ലാം കയറി നശിപ്പിച്ചേക്കാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫോൾ പോർഷനും എല്ലാം അവർ തന്നെ നശിപ്പിച്ചേക്കാണ്. അത് കണ്ടില്ലേ, ബോക്സിലൊക്കെ കയറാനായിട്ട് ഏകദേശം നോക്കുന്നുണ്ട് കേട്ടോ. ഇവര് ബ്രീഡിങ്ങിന് ഷെൽട്ടറിന് വേണ്ടിയിട്ടാണ് ഈ ബോക്സുകളെല്ലാം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാം കയറി നോക്കി അതിനകത്ത് നെസ്റ്റിംഗ് എല്ലാം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കിനി നെസ്റ്റിംഗ് മെറ്റീരിയൽസ് എല്ലാം നമ്മൾ തന്നെ ഒന്ന് സെറ്റാക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് അവരെല്ലാം നോക്കിയതിന് ശേഷം മാത്രം പതുക്കെ കയറി കാര്യങ്ങളൊക്കെ ഒന്ന് വീക്ഷിച്ച ശേഷം ചെയ്യുവാണ് അവരുടെ സ്വഭാവം എന്ന് പറയുന്നത്.